to Aswamedham presented by Swayamvara Silks. Barton Hill Government Engineering College il ini Aswamedhathil erpadunnathu Srijith aanu. വീട് എവിടെയാ? എന്റെ വീട് പട്ടം മുട്ടട തിരുവനന്തപുരത്ത് തന്നെ. തിരുവനന്തപുരത്ത് തന്നെ. എന്തൊക്കെയാണ് മറ്റ് വിനോദങ്ങൾ? എനിക്ക് വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എഴുത്തുകാരൻ? എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള എഴുത്തുകാരൻ ഒ എൻ വി കുറുപ്പ് സാറാണ്. സാഹിത്യകാരൻ ഒ എൻ വി കുറുപ്പ് സാറാണ്. ഒ എൻ വിയുടെ ഏത് കവിതയാണ് ഇഷ്ടം? എനിക്ക് ഒ എൻ വി സാർ എഴുതിയ പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെ കിട്ടത്തില്ല. ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ കവിതകൾ. ഏതൊക്കെ കവിതകൾ? അദ്ദേഹത്തിന്റെ കവിതകൾ പെട്ടെന്ന് വെച്ചാൽ മനസ്സിലാകില്ല. മനസ്സിലുള്ള ഒരു കവിത? ടെൻഷൻ ഉണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല. അതോടൊപ്പം തന്നെ എനിക്ക് അദ്ദേഹത്തിന്റെ മറ്റ് അദ്ദേഹം പറയുന്ന വാക്കുകൾ സ്ഥിരമായി. ഒ എൻ വിയുടെ ഏതെങ്കിലും ഒരു കവിതയെ കുറിച്ച് പറയൂ. കേരളത്തെ പറ്റി എഴുതിയ ഒരു കവിത എനിക്ക് ഞാൻ വായിച്ചൊരു അറിവുണ്ട്. ബുക്കുകൾ വായിച്ചു പോയ സമയത്ത് അദ്ദേഹം എഴുതിയൊരു കവിത എനിക്ക് ഓർമ്മയുണ്ട്. അത് ഓർമ്മ കിട്ടുന്നില്ല, എന്താണെന്ന് അറിയത്തില്ല. കവിതകൾ മറക്കോ? ഒരിക്കലും ഇല്ല, മറക്കത്തില്ല. പക്ഷേ ടെൻഷൻ ഉണ്ട് ഇച്ചിരി മനസ്സിലാക്കും. കാരണം ആദ്യമായിട്ടാണ് അദ്ദേഹം സാറിന് ശ്രമിക്കാം സാർ. സൂര്യഗീതത്തിലെ ഒരു വരിയാണ്, ഒറ്റ വരി. പൂവുകളിൽ അടിവച്ച് പുഴകളിൽ നീരാടി പുളിനഹരിതങ്ങളിൽ തളികകൾ നിറച്ചു കിളിമൊഴികളാൽ സ്വരജതികൾ ഉരുവിട്ട് കുളിരിന്റെ കുടമൂതി തെങ്ങിന്റെ തിരിചടയിൽ ഇളനീരൊളിപ്പിച്ച് കദളിയുടെ ഒരുമുലക്കുമ്പ് കൊണ്ടൊന്നല്ല പത്തല്ല മണ്ണിന്റെ ഉണ്ണികളെയൊക്കെ എമൃതൊട്ടുവാൻ പട്ടിന്റെ പോളകൾ തെറുത്തേറ്റി നിൽക്കുന്ന ജീവന്റെ ഉന്മത്ത നൃത്തം. അതിനേക്കാൾ ഈ കൂട്ടുകാരികളൊക്കെ ഇരിക്കുമ്പോ വേർപിരിയുവാൻ മാത്രം ഒന്നിച്ചു കൂടി നാം വേദനകൾ പങ്കുവയ്ക്കുന്നു കരളിലെഴും ഈണങ്ങൾ ചുണ്ടു നുണയുന്നു കവിതയുടെ ലഹരി നുകരുന്നു. കവിതകളൊക്കെ വായിക്കും നന്നായിട്ട്? കവിതകളും അതോടൊപ്പം തന്നെ ജീവചരിത്ര കുറിപ്പുകളാണ് എനിക്ക് ഏറ്റവും ഇൻസ്പിറേഷൻ ആയിട്ടുള്ള ജീവചരിത്ര കുറിപ്പുകളാണ് ഏറ്റവും കൂടുതൽ വായിക്കുന്നത്. ആരുടെയാണ്? എനിക്ക് ഏറ്റവും ഇഷ്ടമായിട്ടുള്ളത് ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ എ പി ജെ അബ്ദുൽ കലാം സാർ എന്റെ ഏറ്റവും വലിയ റോൾ മോഡൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ വിങ്സ് ഓഫ് എല്ലാവരും വായിക്കുന്ന ഒരു വിങ്സ് അതാണ്. പക്ഷേ പൂർണ്ണമായി വായിച്ചെടുക്കാൻ എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. കാരണം അദ്ദേഹത്തിന്റെ കഥ മനസ്സിലാക്കണമെങ്കിൽ കുറച്ചും കൂടി എക്സ്പീരിയൻസ് എനിക്ക് വേണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, എന്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും. കാരണം വിങ്സ് ഓഫ് ഫയറിൽ അദ്ദേഹത്തിന്റെ ജീവിതകഥയൊന്നും ഇല്ല. ഇല്ല, പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റിയ കുറച്ച് കഥകൾ, കുറച്ച് ഏടുകൾ. ആ കുറച്ച് ഏടുകളായിരിക്കാം ചിലപ്പോൾ ഒരു വ്യക്തിയെ മറ്റൊരു രീതിയിലേക്ക് നല്ലൊരു ദിശയിലേക്ക് നയിക്കാൻ പ്രേരണ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വായിക്കുന്നു. ശരി ശ്രീജിത്ത്, തുടങ്ങാം സാർ. വായന ഒരു ഇതാണ്, എന്താ പറയാ, ഒരു വിദ്യയാണ്. അതെ. ഒപ്പം അതൊരു ശീലവുമാണ്. അതെ. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വായനയെ ഡിഫൈൻ ചെയ്യുന്ന അതൊരു വലിയ ക്വാളിറ്റി ആയിട്ട് ഒരു ഗുണമൊന്നുമല്ല വായന, പകരം നമ്മുടെ സ്വഭാവമാണ് വായന. ആഹാരം കഴിക്കുന്നത് പോലെ, പ്രണയിക്കുന്നത് പോലെ, കോപിക്കുന്നത് പോലെ വായിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അതെ. വായിക്കുമ്പോ നമ്മൾ ആദ്യം ഒരു കാര്യം മനസ്സിൽ സൂക്ഷിച്ചിരി വായിക്കണം. എന്താണ്? പുസ്തകവും നമ്മളും രണ്ടല്ല, ഒന്നാണ് എന്ന ഭാവത്തോടുകൂടി വായിക്കുക, ഓർ വായിക്കാതിരിക്കുക. അല്ലേ? ആദ്യത്തെ 10 ചോദ്യങ്ങളുടെ മേഖലയിലേക്ക് ശ്രീജിത്തിനെ യാഗം. ശ്രീജിത്ത് ഏതാ, ഏപ്രിൽ മെയ് മാസത്തിലാണോ ജനിച്ചത്? ഏപ്രിലാണ് ജനിച്ചത്. ഇന്ത്യൻ അല്ല. പുരുഷൻ? അതെ. ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല. സാധാരണഗതിയിൽ മരണം? അല്ല. അല്ല അല്ല. ഏഷ്യൻ? അല്ല. യൂറോപ്യൻ? അതെ. 1950 ശേഷം മരണം? അതെ. 1980 ശേഷം മരണം? അല്ല. ബ്രിട്ടൻ, ഫ്രാൻസ്, ഗ്രീസ്, ഇറ്റലി, ജർമ്മനി? അതെ. ബ്രിട്ടീഷ്? അല്ല. യജ്ഞം? ഫ്രാൻസ്? അതെ. രാഷ്ട്രീയം, കലാസാഹിത്യം? അല്ല. ആയിരത്തി തൊള്ളായിരത്തി 1950 മധ്യത്തിലാണ് മരിച്ചത്. സാധാരണഗതിയിലല്ല മരിച്ചത്. അല്ല മരിച്ചത്. രാഷ്ട്രീയം, കലാസാഹിത്യം? അല്ല. അല്ല. കുപ്രസിദ്ധി, സംഭവം വഴിയുള്ള പ്രശസ്തി? ഒരിക്കലുമല്ല. സ്പോർട്സ്, സയൻസ്, സാഹസികത? സയൻസുമായിട്ട് ബന്ധമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അദ്ദേഹത്തിന്റെ പ്രധാന മേഖലയെ കുറിച്ച് മാത്രമാണ് ചോദ്യം, ബന്ധത്തെ കുറിച്ച് ഒരിക്കലും ഇല്ല. ഒരിക്കലും
മതപരം ആത്മീയം സാമൂഹ്യ പ്രവർത്തനം എക്സ്പ്ലോറേഷൻ എക്സ്കവേഷൻ സഞ്ചാരി സാമൂഹികപരമായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. അദ്ദേഹത്തിന്റെ മേഖല ഇതിലൊന്നാണോ? അത് ഏതെന്ന് പറയരുത്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ സാമൂഹികമാണെന്ന് ഇങ്ങോട്ട് പറഞ്ഞു തരുമ്പോ ആ ചോദ്യം എന്റെ അടുത്ത ചോദ്യങ്ങൾ ഒഴിവാക്കുകയല്ലേ? സോഷ്യൽ ആക്ടിവിസ്റ്റ് എന്നുള്ളത് തന്നെയാണോ പ്രധാനം? സോഷ്യൽ ആക്ടിവിസ്റ്റ് അല്ല. ഏതെങ്കിലും ഒന്നാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണോ പറയണ്ടേ? അല്ല അല്ല. അപ്പൊ ഈ പറഞ്ഞ കാരണങ്ങളൊന്നും അല്ല. രാഷ്ട്രീയം കലാസാഹിത്യം ഇല്ല, മതപരമാത്മീയം സാമൂഹ്യ പ്രവർത്തനം ശാസ്ത്രം ഇല്ല, സ്പോർട്സ് സ്പേസ് സയൻസ് ഒന്നും അല്ല, അഡ്വഞ്ചർ ട്രാവലർ എക്സ്പ്ലറേഷൻ എക്സ്കവേഷൻ ഇതൊന്നും അല്ല. മറ്റെന്തോ കാരണത്താലാണ്, മറ്റെന്തോ മേഖലയാണ് എന്നാണ് താങ്കൾ പറഞ്ഞു വന്നത്. അതെ, ശരിയാണ്. പ്രൊഫഷണൽ ഒഫീഷ്യൽ ബിസിനസ് ഒരിക്കലുമല്ല. അല്ല അല്ല. 16 ചോദ്യങ്ങൾ രാജസൂയം. മരണം സാധാരണമല്ല എന്നാണ് പറഞ്ഞത്. അല്ല. നല്ലൊരു സംഭവം വഴിയുള്ള പ്രശസ്തിയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്നാണ് താങ്കൾ പറഞ്ഞത്. ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റ് വഴിയുള്ള പ്രശസ്തിയാണോ എന്ന് ചോദിച്ചപ്പോൾ, ബന്ധുത്വം വഴിയോ സംഭവം വഴിയാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്നാണ് താങ്കൾ പറഞ്ഞത്. അപ്പൊ അയാളുടെ മരണം കൊണ്ടുള്ള പ്രശസ്തിയൊന്നും അല്ല. ഒരിക്കലും അല്ലാതെ തന്നെ അയാൾക്കൊരു പ്രശസ്തി ഉണ്ട്. അതെന്താണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത് അല്ലേ? ശാസ്ത്രമാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടായി മുഖത്ത്. ശാസ്ത്രവുമായി വേണമെങ്കിൽ ബന്ധിക്കാം നമുക്ക്. ഓക്കെ, നോക്കാം. ഏതെങ്കിലും തരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ അദ്ദേഹം? അതെ, കണ്ടുപിടുത്തങ്ങൾ. പക്ഷേ ശാസ്ത്രമാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറയുകയും ചെയ്തു. അതായത് നോൺ സയന്റിഫിക് ആയ ഒരു കണ്ടുപിടുത്തമാകാം അദ്ദേഹത്തിൻ്റെത്. നല്ല ചോദ്യമാണ്, നല്ല സെലക്ഷനാണ്. അദ്ദേഹം കണ്ടുപിടിച്ചത് നമുക്ക് കൈകൊണ്ടെടുക്കാൻ കഴിയുന്ന ഒന്നാണോ? ഒരു അതെ ആണ്. ആ അദ്ദേഹം കണ്ടുപിടിച്ച വസ്തു ഉണ്ടല്ലോ, അത് വ്യാവസായിക അടിസ്ഥാനത്തിൽ വ്യാപാരാടിസ്ഥാനത്തിൽ കടകളിലൊക്കെ വിൽക്കപ്പെടുന്ന ഒന്നാണോ? ഇല്ല എന്നാണ് തോന്നുന്നത്. ഉറപ്പില്ല, പക്ഷെ ഇല്ല എന്നാണ് തോന്നുന്നത്. വിൽക്കുന്ന ഒരു സാധനമല്ല. ഇല്ല തോന്നുന്നില്ല. വിൽപ്പന വിൽപ്പനമാണ് അല്ല, പക്ഷേ അത് അങ്ങനെ അല്ല സർ. വിൽപ്പന ചരക്കായിട്ട് പറയുന്നില്ല. ഒരു തരത്തിലുള്ള ഡിസ്ട്രക്റ്റീവ് പർപ്പസിന് അത് ഉപയോഗിക്കില്ല എന്ന് പറഞ്ഞു താങ്കൾ. അത് ശരി തന്നെയാണ്. രസകരമായ എന്തോ ഒന്നാണ് താങ്കളുടെ മനസ്സിലല്ലേ? പക്ഷെ കൈകൊണ്ട് നമുക്ക് എടുക്കാം അല്ലേ? എന്നാ വീട്ടിനത് ഉപയോഗിക്കില്ല. ഇല്ല, ഭയങ്കര 20. എന്ത് രസമുള്ള ഒരു സംഗതിയാണ് കേട്ടോ. ഭൂമിശാസ്ത്രപരമോ കാർഷിക ശാസ്ത്രപരമോ ആയ ഒന്നാണോ അത്? അല്ല. വാഹനങ്ങളുമായൊരു ബന്ധമില്ല, സംസ്കാരവുമായി കൾച്ചറുമായി ഒരു ബന്ധവുമില്ല, സംഹാരവുമായി ഒരു ബന്ധവുമില്ല, സാമൂഹിക ക്വാളിറ്റിനെയൊക്കെ പോലെ തോക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല, തീറ്റയും കുടിയുമായിട്ടൊരു ബന്ധമേ ഇല്ല. നമ്മുടെ ജെയിംസ് കാഡ്ബറി പോലെ അങ്ങനെ ഒരാളല്ല. വസ്ത്രധാരണവുമായി ഇല്ല. ലെവി സ്ട്രോസ്റ്റിനെ പോലെ ജീൻസ് കണ്ടുപിടിച്ച ആൾ അങ്ങനെ ഒരാളൊന്നും അല്ല. ശ്രീജിത്ത്, രണ്ടും കൽപ്പിച്ച ഒന്നാനാ? ഒരിക്കലുമല്ല സർ. പക്ഷെ ഇതിനൊക്കെ കാലത്തിലൊരു പഴക്കം തെറ്റിപ്പറ്റിപ്പോയി. അതാണ് നീ ഒരു ഗെയിം ട്രിക്ക് കളിച്ചതാണോ അത്? ഒരിക്കലുമല്ല സർ. ഞാൻ കേട്ടത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റും, പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഒരുപാട് ടെൻഷൻ ഉണ്ട് മനസ്സിൽ. ആദ്യമായിട്ടാണ് സർ ഇങ്ങനെ ഒരു വേദിയിൽ, ഇങ്ങനെ ഒരു മഹാദ്വ്യക്തിയുടെ മുമ്പിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാനൊരു ഗസ് ചെയ്യാം. ആ സർ, ആ കാലഘട്ടത്തിൽ ഇനിയൊരു ഫ്രഞ്ചുകാരൻ എന്നൊക്കെ പറഞ്ഞ് വരുമ്പം I'll go for a wild guess. Is it Louis Braille? Yes, sir. Ano?
ബ്രെയിൽ. ലോകചരിത്രത്തിൽ ആദ്യമായ അന്ധന്മാർക്ക് വേണ്ടി ലിപി കണ്ടെത്തിയ ലൂയി ബ്രെയിൽ. 1850 ശേഷമുള്ള മരണത്തിൽ ഫ്രഞ്ചുകാരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കണ്ടുപിടുത്തത്തിലൂടെ ഒരാൾ ശ്രദ്ധേയനായി എന്ന് പറയുകയും ആ കണ്ടുപിടുത്തത്തിന് ഈ പറയുന്ന ഒരു കാര്യങ്ങളുമായും ബന്ധമില്ല എന്നൊക്കെ പറയുകയും ചെയ്യുമ്പോൾ ഒരഭിപ്രായ വ്യത്യാസം കുറിക്കാതെ വയ്യ. ആദ്യത്തെ ഇടതുവശത്തെ മുകളിലത്തെ കുത്ത് എ എന്നും ഒന്നാമത്തെയും അഞ്ചാമത്തെയും കുത്ത് ഇ എന്നും തുടങ്ങുന്ന ബ്രെയിലി ലിപിക്ക് മാനവ സംസ്കാരത്തിന്റെ വളർച്ചയിൽ പങ്കില്ല എന്ന് വിധിയെഴുതുന്നത് ശ്രീജിത്തല്ല, ആരായാലും ഞാൻ എതിർക്കുക തന്നെ ചെയ്യും. കണ്ണ് കാണുന്നവർക്ക് മാത്രമല്ല സംസ്കാരമുള്ളത്, അവർക്ക് മാത്രമല്ല വായനയുള്ളത്, അവർക്ക് മാത്രമല്ല അക്ഷരമുള്ളത്. ഒരു ലിപി എന്നത് ഒരു സംസ്കാരത്തിന്റെ അടയാളമാണ്. ലൂയി ബ്രെയിൽ കണ്ടുപിടിച്ചത് ഒരു ലിപിയാണ്, ബ്രെയിലി ലിപിയാണ് അല്ലേ. ജാതിയുടെ മതത്തിന്റെ വർഗപരിപ്രേക്ഷ്യങ്ങളുടെ ഒക്കെ പേരിൽ മനുഷ്യനെ പലതായി വർഗീകരിച്ച് നിർത്തുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിൽ വല്ലാതെ നമ്മുടെ ചിന്താ സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കപ്പെടുന്ന ഒരു രാജ്യത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ യുവാക്കളെങ്കിലും ചിന്തിക്കണം ഒന്നും വേർതിരിച്ച് കാണേണ്ടതല്ല എന്ന്. ശരി, ലൂയിസ് ബ്രെയിൽ. അന്ധർക്കും കാഴ്ചവയലുമുള്ളവർക്കും എഴുത്തും വായനയും സാധ്യമാക്കുന്ന ബ്രെയിലി ലിപിയുടെ ഉപജ്ഞാതാവാണ് ലൂയിസ് ബ്രെയിൽ. ഒന്നര നൂറ്റാണ്ട് പിന്നിട്ട ബ്രെയിലി ലിപി ഇന്ന് മലയാളം ഉൾപ്പെടെ അനേകം ഭാഷകളിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്നു. കുറച്ച് കാലത്തിന് ശേഷമാണ് ഈ ഗ്രേറ്റ് ഇന്ത്യ ഫർണിച്ചറിന്റെ സമ്മാനം. ചിലപ്പോൾ ഞാൻ 15-ലൊക്കെ 16-ലൊക്കെ ഉത്തരം പറഞ്ഞില്ല എങ്കിൽ സാധാരണ തോക്കാറാണ് പതിവ്. ഈ 21 ലാസ്റ്റ് മൊമെന്റിൽ ഉത്തരം കണ്ടുപിടിക്കുന്നത് കുറെ കാലത്തിന് ശേഷമാണ്. ശരി, താങ്ക് യു സർ. ഗായത്രി എസ് നായർ. ഇരിക്കൂ ഗായത്രി. ഗായത്രി, എവിടെയാ വീട്? തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയിൽ. എന്താ അച്ഛന്റെ പേര്? ശ്രീകണ്ഠൻ നായർ. എന്ത് ചെയ്യുന്നു? അച്ഛന്റെ റെയിൽവേയിൽ ഉദ്യോഗസ്ഥനാണ്. ഈ സ്വാതന്ത്ര്യ തലേന്ന് ഗായത്രി മത്സരിക്കുന്നു വൈജ്ഞാനിക സ്വാതന്ത്ര്യ ഭൂമിയിൽ അശ്വമേധത്തിൽ. യാഗം. മലയാളി അല്ല. പുരുഷൻ അല്ല. ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്. 50 വയസ്സ് കഴിഞ്ഞോ? അതെ. സൗത്ത് ഇന്ത്യൻ അല്ല. വിട്ടി മുഴങ്ങും പോലെയാണ് ചോദിച്ചാൽ അപ്പൊ അടിയാണ് ഉത്തരം. രാഷ്ട്രീയം കലാസാഹിത്യം അല്ല. മതപരമാത്മീയം സാമൂഹ്യ പ്രവർത്തനം അല്ല. സ്പോർട്സ് ശാസ്ത്രം അല്ല. ഉദ്യോഗം ബിസിനസ് അതെ. 10 ചോദ്യങ്ങൾ യജ്ഞം. ബിസിനസ് അല്ല. ഇപ്പോഴും ഉദ്യോഗത്തിലുണ്ടോ? അതെ. യൂണിഫോം ഉള്ള ഔദ്യോഗിക വൃത്തിയാണോ? അതെ. സൈനിക വൃത്തിയാണോ? അല്ല. മെഡിക്കൽ പ്രൊഫഷണൽ അല്ല. ഹിന്ദു മൽഹോത്ര അല്ല. 16 ചോദ്യങ്ങൾ രാജസൂയ. അവരിപ്പോൾ ഔദ്യോഗിക വൃത്തി അനുഷ്ഠിക്കുന്നത് സൗത്ത് ഇന്ത്യയിലാണോ? അല്ല. പോലീസ് അർദ്ധസൈനിക വിഭാഗങ്ങൾ അല്ല. ലീഗൽ പ്രൊഫഷൻ അതെ. സുപ്രീംകോടതിയിലാണോ ഇപ്പോ? അതെ. കേരളത്തിൽ ജോലി ചെയ്തിട്ടുണ്ടോ? ഇല്ല. പുരുഷനല്ലാന്നല്ലേ പറഞ്ഞേ? അതെ. പറയൂ. ഇന്ദിരാ ബാനർ. ഓ,
എന്താ ഇന്ദിരാ ബാനർജിയെ മനസ്സിലായി ആലോചിക്കാൻ? ഇപ്പോ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. പിന്നെ ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു സ്ത്രീ വ്യക്തിത്വമാണ്. പലർക്കും ഒരു മാതൃകയാകാൻ പറ്റുന്ന ഒരു വ്യക്തിത്വമാണെന്ന് തോന്നി. അതുകൊണ്ട് അവരെ എടുക്കാമെന്ന് വിചാരിച്ചു. വെരി ഗുഡ്. ആരാണ് ആദ്യമായി സുപ്രീം കോടതിയിൽ വനിത ജഡ്ജ് ജഡ്ജായ വനിത? ഫാത്തിമ ബി. ജസ്റ്റിസ് ഫാത്തിമ. വെരി ഗുഡ്. ഇന്ദിരാ ബാനർജി. നിലവിലെ സുപ്രീം കോടതി ജഡ്ജിയാണ് ഇന്ദിരാ ബാനർജി. എട്ടാമത്തെ വനിതാ ജഡ്ജിയും സുപ്രീം കോടതിയുടെ മൂന്നാമത് വനിതാ ജഡ്ജിയുമാണ് ഇവർ. വൈറ്റ്നസ് സൈനേജ് ഫാക്ടറി നൽകുന്ന സമ്മാനം പ്ലസ് നോർത്ത് റിപ്പബ്ലിക്കിന്റെ ബമ്പർ പ്രൈസ്. എന്താ ട്രേഡ്? ഇൻഫർമേഷൻ ടെക്നോളജി, നാലാം വർഷ വിദ്യാർത്ഥി. Welcome back to Aswamedham presented by Swayamvara Silks Renew. Renew, ഈ യുദ്ധം ചെയ്ത് തളർന്ന ആളിനോട് യുദ്ധം ചെയ്ത ആളുകൾ എളുപ്പമുള്ള ഇപ്പൊ മൂന്ന് പേര് വന്ന് എന്നെ പരിരൂപമാക്കിയിട്ടിരിക്കുകയാണ്. ഇനി ഒരു അടി മതി. റെഡി? പക്ഷെ അങ്ങനെ തോറ്റു തരാൻ ഞാൻ തയ്യാറല്ല. പാട്ടുപാടോ? ഇല്ല, ഒന്നും നെയ്യാറ്റിങ്ങര, ഇവിടെ തന്നെ. ഒന്നും ചെയ്യില്ല. അങ്ങനെയല്ല, പാട്ട് ഡാൻസ് മുതലായ കഴിവുകളൊന്നും ഇല്ല. യാഗം. ശ്രീനു വിചാരിച്ച വ്യക്തി ജീവിച്ചിരിപ്പുണ്ടോ? ഇല്ല. ഇല്ല. ഇന്ത്യൻ? അല്ല. പുരുഷൻ? അതെ. സാധാരണഗതിയിൽ മരണം? അല്ല. 1900 ശേഷം മരണം? 1900 ശേഷം മരണം. 1950 ശേഷം മരണം? 1950 ശേഷം അല്ല. അല്ല. 1920 ശേഷം മരണം? അതെ. മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കാമുകിയായിരുന്ന ഈവ ബ്രൗൺ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നോ? ഇല്ല. ഏഷ്യൻ? അല്ല. യൂറോപ്യൻ? അതെ. യജ്ഞം? രാഷ്ട്രീയം, കലാ, സാഹിത്യം? രാഷ്ട്രീയം. താങ്ക് യു. അത് പറയേണ്ട കാര്യമില്ല. എസ്ഓറിന് ഒന്ന് മാത്രം പറഞ്ഞാൽ മതി. ജർമ്മൻ? അതെ. പേരിന്റെ ഏതെങ്കിലും ഭാഗം എച്ചിൽ ആരംഭിക്കുന്നുണ്ടോ? ഇല്ല. ജിയിൽ ആരംഭിക്കുന്നുണ്ടോ? അതെ. ഒരു നുണ 1000 തവണ ആവർത്തിച്ചാൽ അത് സത്യമാകുമെന്ന് പറഞ്ഞ ഗീബൽസാണോ മനസ്സിൽ? അതെ. ജോസഫ് ഗീബൽസ്, ഒരു ജർമ്മൻ രാഷ്ട്രീയ പ്രവർത്തകനും ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ ഏറ്റവും അടുത്ത സഹകാരിയും അനുയായിയുമായിരുന്നു ഗീബൽസ്. ജൂതവിരോധത്തിനും പ്രസംഗ പാടവത്തിനും പേരുകെട്ട ആളായിരുന്നു ഗീബൽസ്. 1945 മെയ് 1 ആത്മഹത്യ ചെയ്തു. ഹിംലറിലൂടെ റോമുലിലൂടെ ഗീബൽസിലേക്ക് യാത്ര ചെയ്ത് എത്തുകയാണ്. ഗീബൽസ് ആണ് മനസ്സിൽ. ഗീബൽസിയൻ തന്ത്രങ്ങൾ അരങ്ങുവാഴുന്ന ഒരു രാജ്യത്തിൽ നമ്മൾ ജീവിക്കുന്നു. ഇന്ന് സ്വാതന്ത്ര്യ തലേന്നാണ്. വളരെ നിർണായകമാണ് റീനു എന്ന ഈ ഇന്ത്യൻ യുവതി നൽകിയ ഓർമ്മ പുതുക്കലും. ഗീബൽസ് ചരിത്രത്തിൽ ഗീബൽസിന്റെ തന്ത്രം സൂചനയാണ്. കൈവിടാതെ കാത്തുസൂക്ഷിക്കണം നമ്മൾ എന്ന ഓർമ്മ പുതുക്കൽ. ഇന്ന് ഓഗസ്റ്റ് 14. നാളെ ഓഗസ്റ്റ് 15 ഞാൻ കാസർഗോഡ് എത്തും. കാസർഗോഡ് സ്വാതന്ത്ര്യം നമ്മുടെ എല്ലാം അവകാശമാണ് എന്ന് വിശ്വസിക്കുന്ന യുവജന സംഘടനയ്ക്കു വേണ്ടി ഞാനും പറയും, ഇന്ത്യ അപകടത്തിൽ പൊരുതാം നമുക്കൊന്നായി എന്ന്. സ്വാതന്ത്ര്യദിന ആശംസകളോടെ ശുഭരാത്രി.